Hi, ellarkkum pudhiya video lote swagatham. Appo innu namalkoru navaratri special recipe enneyana puliyodharai ennu parayum illengil namalku puliyogarai angane puli sadam angane korchu perukalokke undu adine idu tamilnadu style illana njan undakkan povunnathu avadekku navaratri samayathu idu pole 9 desam 9 tarathilulla ee chor undakkum appo adil onnaanu ee oru puli chor illengil puli sadam nu aranjathu adu pole thanne lemon rice adinte recipe ku njan ittittundu curd rice inde ittittundu sambar rice inde ok ittittundu appo adinte linkum njan idinte video de thaazhe kodukkam appo innu namalku ingane puli rice undakkanu nokkam. അപ്പം പുളിയോദരയുടെ ആദ്യം തന്നെ ഒരു പൗഡർ ഉണ്ടാക്കി എടുക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിടുക. പിന്നെ നമ്മൾക്ക് ഒരു ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പും വേണം. അത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു മുക്കാൽ വറവ് ആവുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലോട്ട് അര ടേബിൾ സ്പൂൺ മല്ലി ഇടുക. മുഴുമല്ലി ഉണ്ടല്ലോ, അതും ഒരു ടേബിൾ സ്പൂൺ. എള്ളും കൂടെ ഇടണം. എള്ളെന്ന് പറയുന്നത് വെള്ള എള്ളാണ് നല്ലത്. അപ്പം അതും കൂടെ ഇട്ടിട്ട് ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഉഴുന്നൊക്കെ നല്ല ചുവന്ന കളറാവുന്ന സമയത്ത് നമ്മൾക്കിതിലോട്ട് മുളകിടാം. എരിവിനനുസരിച്ചിട്ട് ഞാനിപ്പം രണ്ടെണ്ണമാണ് ഇടുന്നത്. അതിനി തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾക്ക് പുളിയോദര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ തമിഴ്നാട് ഡിഷസിനൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. അപ്പോൾ അതിലോട്ട് കുറച്ച് കടുക് ഇടുക, പിന്നെ കടലപ്പരപ്പ് ഇടുക, പിന്നെ കപ്പലണ്ടി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ പരിപ്പുകളൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് കഴിഞ്ഞാൽ നമ്മൾക്കിതിലോട്ട് വറ്റൽമുളക് ചേർക്കാം. ഞാനൊരു രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. ഇനി അതൊന്ന് വറുത്തതിന് ശേഷം ഇതിലോട്ട് കറിവേപ്പില കൂടെ ചേർക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മൾക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഒരു കാൽ ടീസ്പൂൺ, കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടി ഇടുക. ഒരു നുള്ള് നമ്മൾക്ക് ഉലുവപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഇടുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾക്കിനി ഇതിലോട്ട് പുളിവെള്ളം ഒഴിക്കണം. അപ്പം പുളി ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ആ വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു കാൽ കപ്പോളം ഉണ്ട്. അപ്പം നമ്മൾക്ക് നല്ല പുളി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് നന്നായിട്ട് പുളി ചേർക്കാൻ കുഴപ്പമില്ല. ഇതിപ്പം പുളി സാധാ ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. പുളി നല്ല പുളിപ്പുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം പിന്നെ നമ്മൾ ഉപ്പിടുക ആവശ്യത്തിന്. പിന്നെ ഒരു നുള്ള് വെല്ലം ഉണ്ടല്ലോ ശർക്കര, അതും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ശർക്കരയൊക്കെ അലിഞ്ഞു കഴിയുമ്പം നമ്മൾ ഇതിലോട്ട് നമ്മുടെ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കുറുകി വന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പെട്ടെന്ന് തന്നെ കുറുകി വന്നോളും, കാരണം കടലപ്പരിപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെ വറുത്ത് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള അരി ഇടാം. ഞാനിപ്പം പൊന്നി അരിയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. പൊന്നി ബോയിൽഡ് റൈസ് ആണ്. ഇതൊരു രണ്ട് കപ്പോളം ഇടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബിരിയാണി അരി വേണമെങ്കിൽ അത് ഇടാം, ഇല്ലെങ്കിൽ സാധാരണ വെള്ള കളറിലുള്ള അരിയാണ് കൂടുതൽ നന്നായിരിക്കുക ഇതിന് വേണ്ടിയിട്ട്. അപ്പം ഇനി ചോറിട്ടതിന് ശേഷം നമ്മൾക്ക് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ഈ പറഞ്ഞ മസാലപ്പൊടിയുടെ ഈ ഒരു അളവ് എന്ന് പറയുന്നത് നമ്മൾക്ക് രണ്ട് കപ്പ് ചോറിന് കറക്റ്റായിരിക്കും. എന്നുവെച്ചാൽ ഒരു കപ്പ് 250 ഗ്രാമാണുള്ളത്. ആ 250 ഗ്രാമിൻ്റെ കപ്പിലാണ് ഞാനിപ്പം രണ്ട് കപ്പ് ചോറിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുളിയോദര റെഡി ആയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മൾക്ക് കൂടുതൽ പണിയൊന്നും ഇല്ല ഇതിന് വേണ്ടിയിട്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പപ്പടം കൂട്ടി കഴിക്കാം, ഇല്ലെന്ന് വെച്ചാൽ ബോയിൽഡ് എഗ്ഗ് ഉണ്ടല്ലോ മുട്ട വേവിച്ചിട്ട് അത് കഴിക്കാം, ഇല്ലെങ്കിൽ പിന്നെ ചിപ്സ് ഉണ്ടാവും അത് കഴിക്കാം. അങ്ങനെ ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കഴിക്കാം. ഇതല്ലാതെ തന്നെ ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. ദേവിക്ക് പപ്പടം എടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് താങ്ക്സ്. ബൈ ബൈ.